ഹായ്, ഞാൻ ഡോക്ടർ റിസ. ഇന്ന് സംസാരിക്കുന്നത് ഗർഭകാലത്തിൻ്റെ 29-ാമത്തെ ആഴ്ചയിൽ കുഞ്ഞിനുണ്ടാവുന്ന മാറ്റങ്ങൾ, ഗർഭിണിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ്. 29-ാമത്തെ ആഴ്ച എന്ന് പറയുന്നത് 8-ാം മാസത്തിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഇനി 11 ആഴ്ച കൂടിയുള്ള കടന്നു പോകാനുള്ളത്. ഈ ഒരു 3rd trimesterലേക്ക് കടക്കുമ്പോൾ ഗർഭിണിക്ക് ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടാം. ഭാരം കൂടുന്നത് കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കും. നടക്കുന്നതിലും ഇരിക്കുന്നതിലൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാം. യൂട്രസ് ഗ്രോ ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രഷറ് ബ്ലാഡറിലേക്ക് വരുന്നത് കാരണം ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. അതുപോലെ ഈ ഒരു യൂട്രസിൻ്റെ പ്രഷർ ഡയഫ്രത്തിലേക്ക് വരുന്നത് കാരണം ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൂടുതലായി അനുഭവപ്പെടാം. പ്രഷർ കാലിലെ പ്രധാനപ്പെട്ട ഞരമ്പുകളിലേക്ക് വരുന്നത് കാരണം വെരിക്കസ് വെയിന്, മസിൽ കൂച്ചപ്പെടുത്തം, അതുപോലെ കാലിൽ നീരൊക്കെ കാണാം. അതുപോലെ കൂടുതൽ പേർക്കും ഈ ഒരു വീക്സിലൊക്കെ കാണുന്ന ഒരു പ്രശ്നമായിരിക്കും വജൈനൽ ഏരിയയിലുള്ള പെയിൻ എന്ന് പറയുന്നത്. ഇത് സാധാരണയായിട്ട് കാണുന്ന ഒന്ന് തന്നെയാണ്, നോർമലായിട്ടുള്ള ഒന്നാണ്. ഇത് പേടിക്കേണ്ട കാര്യമില്ല. കാരണം കുഞ്ഞിൻ്റെ വളർച്ച കാരണം ഉണ്ടാകുന്ന പ്രഷർ പെൽവിക് ഫ്ലോർ മസിലിലേക്ക് വരുന്നത് കാരണം, അതുപോലെ ബ്ലഡ് സപ്ലൈ ആ ഒരു ഏരിയയിലേക്ക് കുറയുന്നത് കൊണ്ടൊക്കെയാണ് ഇങ്ങനെ വജൈനൽ ഏരിയയിൽ പെയിൻ ഉണ്ടാകുന്നത്. എന്നാൽ ചിലർക്ക് ഇൻഫെക്ഷൻ കാരണം ഉണ്ടാവാം പെയിന്, അതുപോലെ സെർവിക്സ് ഷോർട്ടാവുന്നതിൻ്റെയൊക്കെ കാരണത്താൽ വജൈനൽ ഏരിയയിൽ നല്ല പെയിൻ അനുഭവപ്പെടാം. കുഞ്ഞിൻ്റെ മൂവ്മെൻറ്റ്സ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഗർഭിണിക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഈ ഒരു വീക്സ് മുതൽ ഗർഭിണികൾ കുഞ്ഞിൻ്റെ അനക്കം കൗണ്ട് ചെയ്യാൻ തുടങ്ങുന്നത് നല്ലതാണ്. എങ്ങനെയാണ് കുഞ്ഞിൻ്റെ അനക്കം നമ്മൾ കൗണ്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ നടുവേദന, തലവേദന, ഉറക്കക്കുറവ്, സ്ട്രെച്ച് മാർക്ക്, ചൊറിച്ചിൽ, നെഞ്ചിരിച്ചിൽ, കോൺസ്റ്റിപ്പേഷൻ, വജൈനൽ ഡിസ്ചാർജ് ഒക്കെ കൂടുതലായിട്ട് കാണാനുള്ള സാധ്യത കൂടുതലാണ്. വയറ് ചില സമയങ്ങളിൽ ടൈറ്റ് ആവുകയും അതുപോലെ റിലാക്സ് ആവുകയും ചെയ്യുന്നത് ഇടയ്ക്കിടെ അനുഭവപ്പെടാം നിങ്ങൾക്ക്. അതുപോലെ ചിലർക്ക് ബ്രസ്റ്റിൽ നിന്നും ചെറിയ രീതിയിലുള്ള ലീക്കിങ് കാണാം. ഇത് നോർമലായിട്ടുള്ള ഒന്നാണ്. ഇനി അത് കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇനി 29-ാമത്തെ ആഴ്ചയിൽ കുഞ്ഞിനുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ കുഞ്ഞ് പെട്ടെന്ന് തന്നെ വളരുന്നതാണ്. കുഞ്ഞിൻ്റെ സ്കിന്നിനടിയിലുള്ള കൊഴുപ്പ് അടിഞ്ഞു കൂടുന്നത് കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഒരു വീക്കിൽ കുഞ്ഞ് കുറച്ചുകൂടി ചബ്ബിയായിട്ടായിരിക്കും കാണാനുണ്ടാവുന്നത്. കുഞ്ഞിൻ്റെ എല്ലാ ഓർഗൻസും തന്നെ പെട്ടെന്ന് മെച്ചറാവുന്നതാണ്. കുഞ്ഞിൻ്റെ ശരീരത്തിൽ മുഴുവനായിട്ടും കവർ ചെയ്തിട്ടുള്ള വാക്സ് പോലെയുള്ള ചീസി ആയിട്ടുള്ള പദാർത്ഥമായിട്ടുള്ള വെർണിക്സ് പതിയെ പതിയെ കുറഞ്ഞു വരുന്നതാണ് ഈ ഒരു വീക്ക് മുതൽ. കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ വികസനം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നടക്കുന്നുണ്ട്. കോടിക്കണക്കിന് ന്യൂറോൺസ് തലച്ചോറിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞിൻ്റെ തലമുടി നവജാത ശിശുക്കളെ പോലെ തന്നെ ഈ ഒരു വീക്കിൽ കാണാൻ കഴിയുന്നതാണ്. കുഞ്ഞ് ചിരിക്കുന്നതാണ്. അതുപോലെ കുഞ്ഞിൻ്റെ കണ്ണ് ചലിപ്പിക്കുന്നതും അതുപോലെ കണ്ണ് ഫോക്കസ് ചെയ്യാനും കൂടെ തുടങ്ങുന്നതാണ് ഈ ഒരു വീക്കിൽ. കുഞ്ഞിൻ്റെ എല്ലുകൾ കൂടുതൽ സ്ട്രോങ് ആവുന്നുണ്ട്. ലൈംഗിക അവയവങ്ങൾ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീക്കിൽ കുഞ്ഞിൻ്റെ ഭാരം എന്ന് പറയുന്നത് ഏകദേശം 1200 കിലോഗ്രാമും നീളമെന്ന് പറയുന്നത് 38.5 സെൻറ്റിമീറ്റർ ആണ് ഉണ്ടാവുന്നത്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു വീക്കിൽ ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. പ്രീനാറ്റൽ വൈറ്റമിൻസ് കറക്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. വെള്ളം ധാരാളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. റെഗുലർ ആയിട്ടുള്ള എക്സസൈസ് ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. മലർന്ന് കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. 8 മണിക്കൂറെങ്കിലും നിങ്ങൾ മാക്സിമം ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. BP, ഷുഗർ, തൈറോയിഡ് ഇവയൊക്കെ നോർമൽ റേഞ്ചിൽ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വെള്ളത്തിൻ്റെ അളവ് നിങ്ങളുടെ ശരീരത്തിൽ കുറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ഷീണം കൂടുതലായിരിക്കും, ശരീരവേദന കൂടുതലായിട്ട് അനുഭവപ്പെടാം, വജൈനൽ ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്, കോൺസ്റ്റിപ്പേഷന്, പൈൽസ് ഇവയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ഒരുപാട് നേരം നിൽക്കുന്നത്, ഇരിക്കുന്നത്, ട്രാവൽ ചെയ്യുന്നതൊക്കെ അവോയ്ഡ് ചെയ്യുക. ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.